ലോകമുను ശരീരാన్ని സാത്താനുను మనం జయించాలి. ജഡമോഹം കൺമോഹം ജീവനത്തിന്റെ പ്രതാപത്തെ നാം ജയിക്കണം. శరీరాశ నేత్రాశ జీవకుడంబాన్ని మనం జయించాలి. യവനക്കാരോട് മാത്രമല്ല യവനക്കാരികളോടും, యవనస్తులతోనే కాదు యవనురాళ్లతో కూడా నేను చెప్తున్నాను. ഇത് പാപമുള്ള ലോകമാണ്. ఇది పాపముతో నిండిన లోకం. ഈ ശരീരം വിശുദ്ധമായി, ఈ శరీరం పరిశుద్ధముగా ఉండాలి. ഞാൻ പറയുന്ന എത്രപേർക്ക് മനസ്സിലാകുന്നുണ്ട്? నేను చెప్పే మాటలు ఎంతమందికి అర్థమవుతున్నాయి? ഞാൻ കർത്താവ് വിശുദ്ധനായിരിക്കുന്നത് പോലെ ప్రభువు పరిశుద్ధుడు గనుక ഞാൻ നിങ്ങളും വിശുദ്ധരായിരിക്കണം. నీవు నేను పరిశుద్ధముగా ഞാൻ ఉండాలి. കുടുംബസ്ഥനാണ്. నేను కుటుంబాన్ని కలిగి ఉన్నాను. എന്റെ ഭാര്യയുടെ പേര് സുനിത എന്നാണ്. నా భార్య పేరు సునీత. എനിക്ക് 2 മക്കളുണ്ട്. నాకు 2 బిడ్డలు ఉన్నారు. മോൾ ആമേൻ +2 പഠിക്കുന്നു. కుమార్తె ఇంటర్మీడియట్ చదువుతుంది. എന്റെ മോൻ ആമേൻ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. నా కుమారుడు 6th క్లాస్ చదువుతున్నాడు. ഞാൻ എന്റെ ഭാര്യ എന്റെ കുഞ്ഞുങ്ങളെ വിട്ടിട്ടാണ് ഇവിടെ വന്നത്. వారిని విడిచిపెట్టి నేను ఇక్కడికి వచ్చాను. എന്നെ കാണുന്ന ഒരു സ്വർഗീയ കണ്ണുണ്ട്. నన్ను చూచే పరలోకపు కన్నులున్నాయి. ഞാൻ പറഞ്ഞ എത്ര പേർക്ക് മനസ്സിലായി? నేను చెప్పే మాటలు ఎంతమందికి అర్థమవుతున్నాయి? യവനക്കാരാ, యవనస్తులారా, കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, ప్రభు ఇలా పలుకుతున్నాడు, യൗവനത്തിൽ നിനക്ക് സന്തോഷിക്കാം. ఈ యవనమందు నీవు సంతోషించు. നിന്റെ സൃഷ്ടാവിനെ മറന്ന് നീ ഒന്നും ചെയ്യരുത്. అయితే సృష్టికర్తను మరచి ఏది చేయవద్దు. അടുത്ത ഹെയർ കട്ടിങ്ങിനെ കുറിച്ചൊന്ന് പറയുക. తర్వాత హెయిర్ కటింగ్ గురించి చెప్తున్నాను. വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, పరిశుద్ధ గ్రంథంలో చెప్పబడుతుంది, അരികു വടിക്കരുത്. నీ ప్రక్కలను గొరిగించవద్దు. നിങ്ങൾ ബൈബിളിൽ വായിച്ചിട്ടുണ്ടോ? బైబిల్లో చదివారా? എവിടെയാ? ఎక్కడ ఉంటుంది? ലേവ്യ പുസ്തകത്തിലാ. లేవియా కాండంలో ఉంటుంది. ലേവ്യ പുസ്തകത്തിലാ. లేవియా కాండంలో ఉంటుంది. അരികു വടിച്ചിട്ട് నీ ప్రక్కలను గొరిగించుకొని കൈതക്കൂമ്പ് നിൽക്കുന്നത് പോലെ നിർത്തരുത്. మా ప్రాంతంలో ఈ గడ్డి కుప్పలు ఉంటాయి, అవి పెట్టుకున్నట్టుగా అవి మనం ఉంచుకోకూడదు. ഇനി പാസ്റ്ററിനെ വിളിക്കത്തില്ലായിരിക്കാം. ఒకవేళ పాస్టర్ గారు ఇలా చెప్తే నన్ను పిలవరేమో, വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും పిలిచినా పిలవకపోయినా ഇത് ഞാൻ പറയും. ఇవి నేను చెప్తాను. ഇന്ന് തീരുമാനമെടുക്കും. ఈ రోజు తీర్మానం చేసుకోవాలి. കഴിഞ്ഞ ദിവസം ആമേൻ സ്തോത്രം നമ്മുടെ ബിരിയാണിയുടെ ജോഷുവ പാസ്റ്ററുടെ ഒരു കസിൻ ഉണ്ടായിരുന്നല്ലോ, ഒരു ജോഷുവ പാസ്റ്റർ. ഞാൻ പോയി, എന്റെ ട്രാൻസ്ലേഷൻ മറ്റേ മാറ്റിയായിരുന്നു. 7 പിള്ളേരും മുടി ഇങ്ങനെ വളർത്തിക്കൊണ്ടുപോയി. అక్కడ ఒక సహోదరుని యొక్క 7 పిల్లలు కూడా ఇలాగ తల ఇలా పెంచుకుని వచ్చారు. 7 മുടി ഞാൻ വെട്ടിപ്പിച്ചു. ఆ 7 తల నేను కత్తిరించేశాను. ആ പിള്ളേർ ഇപ്പോൾ ആ സഭയുടെ ആക്റ്റീവ് മെമ്പറാ. ఆ పిల్లలు ఇప్పుడు ఆ సంఘములో యాక్టివ్ విశ్వాసులుగా మారిపోయారు. హల్లెలూయా. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ KSUവിന്റെ നേതാവായിരുന്നു. నేను స్కూల్లో చదివేటప్పుడు స్టూడెంట్ యూనియన్ లీడర్ గా ఉండేవాడు. എന്നെ ഒരു യൂണിയനും രക്ഷിച്ചില്ല. నన్ను ఏ యూనియన్ రక్షించలేదు. വിശുദ്ധ വേദപുസ്തകത്തിന്റെ പ്രമാണമാണ്. పరిశుద్ధ గ్రంథం యొక్క ప్రమాణమే മുടി പാകത്തിന് വെട്ടണം. దీనిని సరిగా మనం కత్తిరించుకోవాలి. ഇപ്പൊ മുടി എല്ലാം സ്ട്രെയിറ്റ് ചെയ്യുക. ఇప్పుడు కొంతమంది వెంట్రుకల్ని స్ట్రైట్ చేస్తున్నారు. മുടി സ്ട്രെയിറ്റ് ചെയ്യുക. అమ్మాయిలు వెంట్రుకల్ని స్ట్రైట్ చేయించుకుంటారు. ഇതാരുടെ കണ്ടുപിടിച്ചതാ? ఇది ఎవరు కనుగొన్నారు? ഇസബേലിന്റെ കണ്ടുപിടിച്ചതാ. యెజబేలు కనుగొంది. അവിടെ മുടി ചീകി മിനുക്കിയെന്ന ఆమె తల వెంట్రుకలను నునుపు చేసుకుంది. ക്യാൻസർ ഉണ്ടാകുവാൻ കാരണമാണ് മുടി മിനുക്കുന്നത്, ఈ స్ట్రైట్ ముడి స్ట్రైట్ ചെയ്യുന്നത്. ఈ తల వెంట్రుకలను స్ట్రైట్ చేసుకుంటే దానికి ఒక కారకము, క్యాన్సర్ కారకము ప్రారంభమవుతుంది. വിശുദ്ധ വേദപുസ്തകം അനുവദിപ്പിക്കുന്നില്ല. పరిశుద్ధ గ్రంథము దీన్ని అనుమతించుటలేదు. ഇനിയും പച്ച കുത്തുന്നത്, ఇక పచ్చబొట్లు వేసుకోవడం బైబిల్ అనువదిക്കുന്നില്ല. బైబిల్ అనుమతించుటలేదు. കുത്തിയതൊക്കെ പൊക്കോട്ടെ. ఒకవేళ పచ్చబొట్లు వేయించుకుంటే అది అలా ఉండనివ్వండి. കുത്തരുത്. ఇక మరలా వేయించుకోవద్దు. സ്വത്രം. హల్లెలూయా. നിങ്ങളൊന്നും ഉപദേശം പറയാൻ പറ്റത്തില്ലേ? ఉపదేశం ఇక్కడ చెప్పలేమనుకుంటాను. നമ്മളെല്ലാവരും എവിടെ പോണ്ടി? ഇതുവരെ സ്നാനപ്പെടാത്തവരുണ്ടോ? ఇక్కడ ఇంతవరకు నేను ഇതുവരെ ജലത്തിൽ സ്നാനമേൽക്കാത്തവർ ആരെങ്കിലും ഉണ്ടോ? బాప్తిస్మం పొందలేదు అన్నవారు അവരുടെ കരം ഉയർത്തിപ്പിടിച്ചേ. చేతులు పైకెత్తండి. నీటి బాప్తిస్మం తీసుకోలేదు అన్నవారు చేతులు పైకెత్తండి. ഇതുവരെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കാത്തവർ, యేసు రక్షకునిగా అంగీకరించి బాప్తిస్మము పొందని ബാക്കിയുള്ളവരെല്ലാം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടവരാണോ? మిగిలిన వారందరూ బాప్తిస్మం పొందారా? പ്രൈസ് ദി ലോർഡ്. హల్లెలూయా. സ്നാനം ആവശ്യമാണ്. బాప్తిస్మం అవసరం. എവിടെ പോകാന്? ఎక్కడికి వెళ్ళడానికి? നിത്യ
നിത്യതയ്ക്ക് പോകാം. నిత్యత్వములోనికి వెళ్ళడానికి ഞാൻ ഒത്തിരി രാജ്യം സന്ദർശിച്ചിട്ടുണ്ട്. అనేక దేశాలు నేను దర్శించాను. പാസ്പോർട്ട് ഉള്ളത് കൊണ്ട് ഞാൻ രാജ്യങ്ങളിൽ പോകത്തില്ല. పాస్పోర్ట్ ఉన్నంత మాత్రాన వెళ్ళలేను. എനിക്ക് വിസ വേണം, నాకు వీసా అవసరం, എമിഗ്രേഷൻ ക്ലിയറൻസ് വേണം, ఇమిగ్రేషన్ క్లియరెన్స్ ഫ്ലൈറ്റ് ടിക്കറ്റ് വേണം. ఆ ఫ్లైట్ టికెట్ ఉండాలి. ഇതില്ലാതെ എന്നെ എയർപോർട്ട് വിടത്തില്ല. ఇవి లేకుండా ఎయిర్పోర్ట్ లో నన్ను అనుమతించరు. ഇതുപോലെ ఇదే రీతిగా നിത്യതയ്ക്ക് പോകാൻ నిత్యతకు వెళ్ళాలంటే 7 అടിസ്ഥാന വേദോപദേശമുണ്ട്. 7 ప్రాథమికమైన బైబిల్ ఉపదేశాలు ఉన్నాయి. രക്ഷിക്കപ്പെടണം, రక్షణ పొందాలి, സ്നാനപ്പെടണം, 2 బాప్తిస్మం పొందాలి, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കണം, పరిశుద్ధాత్మ అభిషేకాన్ని పొందుకోవాలి, കൂട്ടായ്മ ആചരിക്കണം, 4 సహవాసాన్ని ఆచరించాలి, അപ്പം നുറുക്കണം, 5వది అటు రొట్టె విరవాలి, പ്രാർത്ഥന കഴിക്കണം, 6 ప్రార్థించాలి, മാനസാന്തരത്തിന്റെ അനുഭവത്തിലൂടെ നാം സഞ്ചരിക്കണം. మారు మనసు అనుభవం గుండా మనం సంచరించాలి. ഈ ഉപദേശത്തിനകത്ത് ഞാനും നിങ്ങൾ നിൽക്കണം. ఈ ఉపదేశములో నీవు నేను నిలిచి ఉండాలి. അങ്ങനെയുള്ളവരെ ചേർപ്പാൻ യേശു అటువంటి వారిని చేర్చుకోవడానికి యేసయ్య వస్తున్నాడు. വാക്കിന് വിരാമം കുറിക്കുന്നു. నా మాటలు ఇక్కడ ముగిస్తున్నాను. ഇല്ല, ഞങ്ങളുടെ ട്രെയിൻ